ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ രാമ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ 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 ഹരേ മാതാജി ഹരേ. ഹരേ മാതാജി രാമ വന്നു. രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ. हरे कृष्णा। कृष्णा प्रणाम माताजी। प्रणाम। हरे कृष्णा माताजी। हरे कृष्णा। ഹരേ കൃഷ്ണ हरे മാതാജി. कृष्णा। ഹരേ കൃഷ്ണ. हरे कृष्णा। പ്രണാം മാതാജി. प्रणव ഹരേ प्रणव। കൃഷ്ണ ओम മാതാജി. പ്രണാമം മാതാജി. अज्ञानतिमिरान्धस्य चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरुन् वैष्णवांश्रीजातं सहगणं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश। नमो ओं विष्णुपादाय कृष्ण श्रीमते नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशकारिणे वाञ्छाकल्पतरुभ्यश्च सिन्धुभ्यश्च पतितां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर शिवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। निगमकल्पतरोर्गलितं फलं शुकमुखादमृतद्रव संयुतं
पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत् नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवति उत्तमश्लोके भक्तिर्भवति नैष्टिकीम् कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। श्यामदेवबन्धो मत्सङ्गिनगुरोमन्महन्तनमनिष्ठरगमद्भाग्य मदानन्दानमोऽस्वे ഗ്രന്ഥ ശ്രീമദ്ഭാഗവതം ടീച്ചർ ശ്രീല പ്രഭുപാദ് ടീച്ചർ ശ്രീമദ്ഭാഗവതം സ്കന്ധം 1 അധ്യായം 15 പാണ്ഡവർ യഥാസമയം വിരമിക്കുന്നു. ശ്ലോകം 24. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രായേണൈതത് ഭഗവത ഈശ്വരസ്യ വിചേഷ്ടിതം മിഥോ നിഘ്നന്തി ഭൂതാനി ഭാവയന്തി ച യന്മിതഃ. ശ്രീകൃഷ്ണ എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. പ്രായേണ വിജേഷ്ഠിതം ഭൂതാനി ഭാവയന്തി ച യന്മിതഃ. മിഥോ നിഘ്നന്തി ഹരേ കൃഷ്ണ. പ്രായേണ ഭഗവതഃ പരമപുരുഷന്റെ ഈശ്വരന്റെ വിചേഷ്ടിതം ഇച്ഛയാൽ മിതഃ അന്യോന്യം നിഘ്നന്തി വധിക്കുന്നു ഭൂതാനി ജീവാത്മാക്കൾ ഭാവയന്തി സംരക്ഷിക്കുന്നു ച യത് ആരെ മിതഃ പരസ്പരം വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. യഥാർത്ഥത്തിൽ പരമപുരുഷനായ ഭഗവാന്റെ പരമ ഇച്ഛയിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ചിലപ്പോൾ ജനങ്ങൾ അന്യോന്യം കൊല്ലുന്നു, മറ്റു ചിലപ്പോൾ പരസ്പരം സംരക്ഷിക്കുന്നു. വിവർത്തനം കാണുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. വിവർത്തനം താഴെ കാണുന്നില്ല. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന്റെ പരമപുരുഷനായ ഭഗവാന്റെ പരമ ഇച്ഛയാലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ചിലപ്പോൾ ജനങ്ങൾ അന്യോന്യം കൊല്ലുന്നു, മറ്റു ചിലപ്പോൾ അവർ പരസ്പരം സംരക്ഷിക്കുന്നു. ഇവിടെ എന്താണ് ഈ സന്ദർഭം പറയുന്നത്? നമ്മൾ കണ്ടു, യദുവംശത്തിലുള്ള ജനങ്ങൾ എല്ലാവരും 4 or 5 പേര് ഒഴിച്ച് ബാക്കി എല്ലാവരും ആ ഒരു പുല്ലെടുത്തിട്ട്, അതായത് ഒരു ഇരുമ്പ് ദണ്ട് സാമ്പൻ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. ആ ഇരുമ്പ് ദണ്ട് പൊടിച്ച് ജലത്തിലിട്ടു. ആ ഇരുമ്പ് ദണ്ട് പുല്ലായി വന്നിട്ട് അതാണ് അവർ പരസ്പരം അടിച്ച് മരിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുകയാണ് അർജുനൻ യുധിഷ്ഠിരനോട്, ഭഗവാന്റെ ഇച്ഛയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ആര് എപ്പോ എന്ത് സംഭവിക്കണം, എങ്ങനെ മരണപ്പെടണം, ആരെ കൊല്ലുന്നു, അല്ലെ, ഇതൊക്കെ ഭഗവാന്റെ ഇച്ഛയാലാണ് സംഭവിക്കുന്നത്. ചിലപ്പോൾ അന്യോന്യം കൊല്ലുന്നു, മറ്റു ചിലപ്പോൾ പരസ്പരം സംരക്ഷിക്കുന്നു. ഭഗവാന്റെ ഇച്ഛയാണ് അവിടെ നടന്നിട്ടുള്ളത് എന്ന് പറയുകയാണ് അർജുനൻ. ഹരേ കൃഷ്ണ മാതാജി. വിവർത്തനം കാണാൻ പറ്റുന്നില്ല മാതാജി. വിവർത്തനം എഴുതിയിരിങ്ങനെ കാണാൻ പറ്റുന്ന താഴെയാണ്. ഓക്കെ സോറി, ഞാൻ ടെക്സ്റ്റ് എടുത്ത് വായിച്ചുകൊണ്ട് ഓർമ്മയില്ല വന്നത്. ശരി. നരവംശ ശാസ്ത്രജ്ഞരുടെ മതപ്രകാരം നിലനിൽപ്പിനായുള്ള പോരാട്ടമെന്നും അർഹമായവയുടെ അതിജീവം എന്നുള്ള പ്രകൃതി നിയമമുണ്ട്. എന്നാൽ പ്രകൃതി നിയമങ്ങൾക്ക് പിന്നിലായി പരമദിവ്യോത്തമ പുരുഷന്റെ പരമ മാർഗനിർദ്ദേശമുണ്ടെന്ന വസ്തുത അവർ അറിയുന്നില്ല. പ്രകൃതി നിയമങ്ങൾ നിർവഹിക്കപ്പെടുന്നത് ഭഗവാന്റെ നിർദ്ദേശത്തിന് കീഴിലാണെന്ന് ഭഗവത്ഗീത സ്ഥിരീകരിച്ചിരിക്കുന്നു. ആകയാൽ ലോകത്ത് സമാധാന അന്തരീക്ഷം നിലനിൽക്കുമ്പോഴൊക്കെ അത് ഭഗവത് ഹിതത്താലാണെന്ന് നിശ്ചയമായും അറിയണം. മാത്രമല്ല, എപ്പോഴെല്ലാം ലോകത്തിൽ അതുകൊണ്ട് സമാധാനത്തിനായുള്ള ഏറ്റവും ഉറപ്പായ മാർഗം ഭഗവാന്റെ വ്യവസ്ഥാപിത നിയമവുമായി എല്ലാറ്റിനെയും ഇണക്കി ചേർക്കുക എന്നതാണ്. അപ്പോ ഭഗവാന്റെ ഇച്ഛയ്ക്ക് ഇത് എഗൻസ്റ്റ് ആയിട്ട് ഒരു ഇല പോലും അനങ്ങില്ല, അല്ലെ, ഒരു പുൽക്കൊടി പോലും അനങ്ങില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ വ്യവസ്ഥാപിത നിയമം ആരൊക്കെ ലംഘിക്കുന്നുവോ ആ സമയത്താണ് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ, യുദ്ധം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
അപ്പോ നമ്മൾ തമ്മിൽ ഐക്യം വേണമെങ്കിൽ നമ്മൾ എന്ത് വേണം? എല്ലാറ്റിനും മിഡിൽ ആരുണ്ടാവണം? ഭഗവാൻ ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ മാത്രം ഭഗവാന്റെ വ്യവസ്ഥാപിതമായ നിയമം, ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ നമുക്ക് നിയമം തന്നിട്ടുണ്ട് അല്ലെ, ഉപദേശം തന്നിട്ടുണ്ട്. അതിൻ പ്രകാരം നമ്മൾ ജീവിക്കുകയാണെങ്കിൽ എല്ലാം ഭഗവാന്റെ ഇച്ഛ പ്രകാരമായി മാറും. അല്ല എങ്കിലാണ് നമുക്ക് യുദ്ധം പോലെയുള്ള കാര്യങ്ങളൊക്കെ വേണ്ടി വരുന്നത്. നാം പ്രവർത്തിക്കുന്നത് എന്തും, നാം ഭക്ഷിക്കുന്നത് എന്തും, നാം സമർപ്പിക്കുന്നത് എന്തും, അല്ലെങ്കിൽ നാം ദാനമായി നൽകുന്നത് എന്തും ഭഗവാന്റെ പൂർണ്ണ സംതൃപ്തിക്കായി നിർവഹിക്കണമെന്നതാണ് വ്യവസ്ഥാപിത നിയമം. ഭഗവത് ഹിതത്തിനെതിരായി ആരും ഒന്നും തന്നെ പ്രവർത്തിക്കുകയോ ഭക്ഷിക്കുകയോ സമർപ്പിക്കുകയോ ദാനമായി നൽകുകയോ അരുത്. ധീരതയുടെ മികച്ച ഘടകം വിവേചന ശേഷിയാണ്. ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന പ്രവൃത്തികളെയും പ്രീതിപ്പെടുത്താത്ത പ്രവൃത്തികളെയും തമ്മിൽ വിവേചിച്ചറിയാൻ ഒരുവൻ തീർച്ചയായും പഠിക്കണം. അപ്രകാരം ഭഗവാന്റെ സന്തുഷ്ടിയെയോ അസന്തുഷ്ടിയെയോ അടിസ്ഥാനമാക്കിയാണ് ഒരു പ്രവൃത്തിയെ വിധി കൽപ്പിക്കുന്നത്. വ്യക്തിഗതമായ തോന്നലുകൾക്ക് അവിടെ സ്ഥാനമില്ല. ഭഗവാന്റെ സന്തുഷ്ടിയായിരിക്കണം എപ്പോഴും നമ്മുടെ വഴികാട്ടി. അത്തരം പ്രവൃത്തിയെ യോഗ കർമ്മസു കൗശലം അഥവാ പരമപുരുഷനായ ഭഗവാനുമായി ബന്ധപ്പെട്ട് നിർവഹിക്കുന്ന കർമ്മങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു. ഒരു കാര്യം പരിപൂർണതയോടെ നിർവഹിക്കുന്ന കലയാണത്. ഇപ്പോൾ നമ്മൾ ഭഗവാനുമായി ബന്ധപ്പെടുത്തി മാത്രം, ഭഗവാന്റെ ഇച്ഛപ്രകാരം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമായിരിക്കണം നമ്മുടെ പ്രവൃത്തി. അപ്പോഴാണ് നമ്മൾ യോഗ കർമ്മസു കൗശലം എന്ന് പറയുന്നത്. ഭഗവാൻ സന്തോഷിക്കണം, അല്ലാതെ എന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കണം, എനിക്ക് സന്തോഷമായിട്ടിരിക്കണം, അല്ലെങ്കിൽ എന്റെ മക്കൾക്ക് സന്തോഷാവണം, അങ്ങനെയെല്ലാം വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മം എന്താണ്? അത് തികച്ചും ഭൗതികമായ ഒരു കർമ്മമാണ് അല്ലെ. നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ആയിരിക്കണം. അങ്ങനെയാണെങ്കിലാണ് ഭഗവാന്റെ ഇച്ഛപ്രകാരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ആവുക. എല്ലാം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയുള്ളതായിരിക്കണം. അവിടെ ഭഗവാന്റെ ഒരു പ്രൊട്ടക്ഷനും ഭഗവാന്റെ ഒരു കരുതലും നമുക്ക് കിട്ടും, നമ്മൾ എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ ഇച്ഛപ്രകാരം ചെയ്യുമ്പോൾ. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ്. ഓക്കെ. ജലൗകസാം ജലേ മഹാന്തോ ദണ്ഡനീയസ്യ ദുർബലാൻ ബലിനോ രാജൻ മഹാന്തോ ബലിനോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജലൗകസാം ജലേ യദ്വത് മഹാന്തോദന്ത്യനീയസഃ ദുർബലാൻ ബലിനോ രാജൻ മഹാന്തോ ബലിനോ മിതഃ. ഏവം ബലിഷ്ഠൈര്യദുഭിഃ മഹദ്ഭിരിതരാൻ വിഭുഃ യദുഭിരന്യോന്യം ഭൂപാരാൻ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവതേ വാസുദേവായ. ജലൗകസാം ജലേ യദ്വത് മഹാന്തോദന്ത്യനീയസഃ ജലൗകസാം രാജൻ മഹാന്തോ ബലിനോ മിതഃ. ദുർബലാൻ ബലിനോ മിതഃ. ബലിഷ്ഠൈര്യദുഭിഃ മഹദ്ഭിരിതരാൻ വിഭുഃ. ഏവം യദുഭിരന്യോന്യം പൂവാരാൻ സംജഹാരഃ. ജലജീവികളിൽ ജലത്തിൽ യദ്വത് അതേപോലെ മഹാന്തഹ വലിയത് അതന്തി വിഴുങ്ങുന്നു അണീയസഹ ചെറിയവയെ ദുർബലർ ബലിനഹ കരുത്തായവർ രാജൻ ഹേ രാജാവേ മഹാന്തഹ അതിശക്തരായവർ ബലിനഹ ശക്തി കുറഞ്ഞവർ മിതഹ ദ്വന്ദ്വയുദ്ധത്തിൽ ഏവം അപ്രകാരം ബലിഷ്ഠൈഹി ഏറ്റവും ശക്തന്മാരാൽ യദുകുല വംശജരാൽ മഹദ്ഭിഹി കൂടുതൽ ശക്തിയുള്ള ഇതരാൻ സാധാരണക്കാർ വിഭുഹു പരമദിവ്യോത്തമ പുരുഷൻ യദൂൻ എല്ലാ യാദവരും യദുഭിഹി യാദവരാൽ അന്യോന്യം ഭൂപാരാൻ ഭൂഭാരം സംജഹാര ലഘൂകരിച്ചു.
हा भूतकालത്തെ വിവർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഹേ രാജാവേ, മഹാസമുദ്രത്തിൽ വലിയതും ശക്തരുമായ ജലജീവികൾ ചെറിയതും ദുർബലരുമായവയെ ആഹാരമാക്കുന്നത് പോലെ പരമ ദിവ്യോത്തമ പുരുഷൻ ഭൂഭാരം ലഘൂകരിക്കാൻ യാദവരിൽ ദുർബലരെ വധിക്കാൻ ശക്തരെയും ചെറിയവരെ വധിക്കാൻ വലിയവരെയും നിയോഗിച്ചു. ഇവിടെ ഒരു കമ്പാരിസൺ ആയിട്ട് പറയാണ് അർജുനൻ, എങ്ങനെയാണോ ഭഗവാൻ ജലജീവികളിൽ ചെറിയ ജീവികള് വലിയ ജീവികളെ തിന്നുന്നത്, അതുപോലെ യാദവരായിട്ടുള്ളവരില് ശക്തരായിട്ടുള്ളവര് ശക്തി കുറഞ്ഞവരെ വധിക്കുക, വലിയവര് ചെറിയവരെ വധിക്കുക. ആ രീതിയിൽ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടു. അങ്ങനെയാണ് അവരവിടെ അടികൂടി മരിക്കുന്നത്. നമുക്കറിയാം ദുര്യോധനന്റെ മരണശേഷം നമ്മുടെ എന്താണ് ദുര്യോധനന്റെ അമ്മ, പേര് മറന്നുപോയുള്ള ഗാന്ധാരി ഭഗവാനെ ശപിക്കുന്നുണ്ട്, നിന്റെ വംശം പരസ്പരം തമ്മിൽ തല്ലി ഇല്ലാതാവട്ടെ എന്ന് ശാപം കൊടുക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങനെ തമ്മിൽ തല്ലി മരിക്കട്ടെ എന്ന് ശാപം കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് പ്രാവർത്തികമാക്കുകയും കൂടി ചെയ്യാണ് ഭഗവാൻ ഇവിടെ, അല്ലെ? ഭൗതിക വർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഭൗതിക വിഭവങ്ങളെ അടക്കി ഭരിക്കാനുള്ള ഏവരുടെയും അഭിലാഷം ഭൗതിക ലോകത്തിൽ ബദ്ധാത്മാക്കൾ തമ്മിൽ അസമത്വത്തിന് ഹേതുവാകുന്നു. തന്നിമിത്തം നിലനിൽപ്പിനായുള്ള പോരാട്ടവും കഴിവുള്ളവയുടെ അതിജീവനവും ഭൗതിക ലോകത്തിലെ നിയമങ്ങളാകുന്നു. ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കാനുള്ള ഈ മനോഭാവമാണ് ബദ്ധ ജീവിതത്തിന്റെ മൂല കാരണം. അത്തരം വ്യാജപ്രഭുക്കന്മാർക്ക് സൗകര്യം നൽകുവാനായി ഭഗവാന്റെ മായാശക്തി എല്ലാ ജീവിവർഗങ്ങളിലും ശക്തരെയും ദുർബലരെയും സൃഷ്ടിച്ച് ബദ്ധജീവാത്മാക്കൾക്ക് തമ്മിൽ അസമത്വം ഉണ്ടാക്കിയിരിക്കുന്നു. ഭൗതിക പ്രകൃതി അടക്കി ഭരിക്കാനുള്ള മനോഭാവവും സൃഷ്ടിയും പ്രകൃത്യാ തന്നെ അസമത്വം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ ഭൗതിക പ്രകൃതിയെ കൺട്രോൾ ചെയ്യാനുള്ള താല്പര്യമുണ്ട്. അതുപോലെ ഇത്തരം ഇവിടെ പറയുന്നത് എന്താണ്? ഭൗതിക പ്രകൃതി അടക്കി ഭരിക്കാനുള്ള മനോഭാവമാണ് ബദ്ധ ജീവിതത്തിന്റെ മൂല കാരണം. നമുക്കൊക്കെ ഈ പ്രകൃതിയെ കൺട്രോൾ ചെയ്യാനുള്ള താല്പര്യമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെയുള്ള ബദ്ധ ജീവിതത്തിന്റെ കാരണം. മായാശക്തി നമ്മളെ കൺട്രോൾ ചെയ്യാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഭൗതിക പ്രകൃതിയെ അടക്കി ഭരിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ മായാശക്തിയാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭൗതിക പ്രകൃതി അടക്കി ഭരിക്കാനുള്ള ഒരു ആഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും എന്തുണ്ട്? പരസ്പരം പോരാട്ടമുണ്ട്, അസമത്വങ്ങളുണ്ട്. നിലനിൽപ്പിനായുള്ള ഇത്തരം പോരാട്ടവും ഇവിടെ എന്താ പറയുന്നത്? ആകയാലാണ് നിലനിൽപ്പിനായുള്ള പോരാട്ടം എന്ന നിയമം സംജാതമായത്. ആത്മീയ ലോകത്തിൽ അത്തരം അസമത്വങ്ങൾ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഇതൊക്കെ എവിടെ ഉള്ളൂ? നമ്മുടെ ഈ ഭൗതിക പ്രകൃതിയിൽ മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ ധാമത്തില് അത്തരത്തിലുള്ള യാതൊന്നും തന്നെ ഇല്ല. അതുപോലെ നിലനിൽപ്പിനായുള്ള ഇത്തരം പോരാട്ടവും ഇല്ല. ആത്മീയ ലോകത്തിൽ ഏവരും സനാതനരായി സനാതനരായി നിലനിൽക്കുന്നതിനാൽ അവിടെ നിലനിൽപ്പിനായുള്ള പോരാട്ടമില്ല. ഏവരും പരമപുരുഷനായ ഭഗവാനെ സേവിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് മാത്രമല്ല, ഭഗവാനെ അനുകരിച്ച് സ്വയം അനുഭവ അവകാശിയാകാൻ ആരും ആഗ്രഹിക്കുന്നുമില്ല. തന്നിമിത്തം അവിടെ അസമത്വവുമില്ല. ജീവാത്മാക്കൾ ഉൾപ്പെടെയുള്ള സർവ്വത്തിന്റെയും സൃഷ്ടാവ് ഭഗവാൻ ആകിയാൽ സർവ്വത്തിന്റെയും ഉടമസ്ഥനും ആസ്വാദകനും യഥാർത്ഥത്തിൽ അദ്ദേഹമാകുന്നു. എന്നാൽ ഭൗതിക ലോകത്തിൽ മായയുടെ വശീകരണത്താൽ പരമദിവ്യോത്തമ പുരുഷനുമായുള്ള ഈ ശാശ്വത ബന്ധം വിസ്മൃതമായിരിക്കുന്നു. ആകയാൽ ജീവാത്മാക്കൾ നിലനിൽപ്പിനായുള്ള പോരാട്ടമെന്നും കഴിവുള്ളവയുടെ അതിജീവനമെന്നുമുള്ള നിയമത്തിന്റെ കീഴിൽ ബദ്ധരായിരിക്കുന്നു. അപ്പൊ ശരിക്കും ഭഗവത് ധാമത്തിൽ എന്തില്ല? ഒരു അസമത്വവും ഇല്ല, ഒരു പോരാട്ടവും ഇല്ല, അല്ലെ? നമ്മള് ഈ ഒരു ഭഗവാനുമായിട്ടുള്ള ബന്ധം വിസ്മരിച്ചു കൊണ്ടാണ് നമ്മള് ഇവിടെ ബദ്ധാത്മാക്കളായിട്ട് ഇവിടെ ഇരിക്കുന്നത്. നമ്മള് ഈ അതിജീവനത്തിന് വേണ്ടി പ്രകൃതിയുടെ ഈ നിയമത്തിന്റെ കീഴിൽ ബദ്ധരായിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നമോ ഭഗവതേ വാസുദേവായ. ദേശകാലാർത്ഥയുക്താനി ഉത്താപോപശമാനി ച ഹരന്തി സ്മരതശ്ചിത്തം ഗോവിന്ദാഭിഹിതാനി മേ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ദേശകാലാർത്ഥയുക്താനി ഹൃത്താപോപശമാനി ച സ്മരതശ്ചിത്തം ഗോവിന്ദാഭിഹിതാനി മേ. ഹരേ കൃഷ്ണ. ദേശം, കാലം, അർത്ഥ, പ്രാധാന്യം, യുക്താനി പൂരിതമാക്കി, ഹൃദയം താപ ജ്വലിക്കുന്ന, ഉപശമാനി ശമിപ്പിക്കുന്ന, ഹരന്തി ആകർഷിക്കുന്ന, സ്മരതഃ സ്മരിക്കുകയാൽ, ചിത്തം ഗോവിന്ദ ആനന്ദപൂർണനായ പരമപുരുഷ ഭഗവാൻ, അഭിഹിതാനി ആഖ്യാനം ചെയ്ത, മേ എനിക്ക്, വർത്തനം ഭാവാർത്ഥം മേസി ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രഭുപാദ് ജയ്. പരമപുരുഷൻ ഗോവിന്ദൻ എനിക്ക് പകർന്നു തന്ന ആ ഉപദേശങ്ങളിൽ ഞാൻ ഇപ്പോൾ ആകർഷിതനായിരിക്കുന്നു. എന്തെന്നാൽ അവ കാലദേശങ്ങളുടെ ഏത് പരിതസ്ഥിതിയിലും തപിക്കുന്ന ഹൃദയത്തിന് സാന്ത്വനം നൽകുന്ന നിർദ്ദേശങ്ങളാൽ പൂരിതമാണ്. അപ്പൊ ഇവിടെ അർജുനൻ ഭഗവത്ഗീത ഉപദേശത്തെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് അർജുനന് പകർന്നു കൊടുത്ത ആ ജ്ഞാനം, അതിൽ ഞാനിപ്പോൾ ആകർഷിതനായിരിക്കുന്നു. എന്തുകൊണ്ടാണ്? അർജുനൻ ഇപ്പൊ ഏറ്റവും ദുഃഖാവസ്ഥയിലാണ് അല്ലെ. ഭഗവാൻ ഇവിടുന്ന് പോയി, ഏറ്റവും വലിയ ദുഃഖത്തിലാണ് അർജുനൻ ഇരിക്കുന്നത്. അപ്പൊ ഏത് പരിതസ്ഥിതിയിലും തപിക്കുന്ന ഹൃദയത്തിന് സാന്ത്വനം നൽകുന്ന നിർദ്ദേശങ്ങളാൽ പൂരിതമാണ് ഭഗവാന്റെ ഉപദേശം, ഭഗവത്ഗീത ഉപദേശം എന്നാണ് പറയുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രഭുപാദ് ജയ്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാൻ തനിക്ക് നൽകിയ ഭഗവത്ഗീത ഉപദേശങ്ങളെയാണ് അർജുനൻ ഇവിടെ പരാമർശിക്കുന്നത്. ഭഗവത്ഗീത ഭഗവാൻ അർജുനന്റെ മാത്രം ക്ഷേമത്തിനായി നൽകിയിട്ട് പോയ ഉപദേശങ്ങളല്ല. അവ സമസ്ത ദേശങ്ങൾക്കും എല്ലാ കാലത്തേക്കുമായി നിർദ്ദേശിക്കപ്പെട്ടവയാണ്. പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടവയാകയാൽ ഭഗവത്ഗീത സർവവേദജ്ഞാനത്തിന്റെയും സാരാംശമാണ്. ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, വേദാന്ത സൂത്രങ്ങൾ പോലുള്ള ബൃഹത്തായ വേദസാഹിത്യങ്ങൾ എന്നിവയൊക്കെ അഭ്യസിക്കുവാൻ വളരെ കുറച്ച് സമയം മാത്രമുള്ളവർക്കായി ഹൃദ്യമായി ഭഗവാൻ സ്വയം അവതരിപ്പിച്ചിട്ടുള്ളതാകുന്നു ഭഗവത്ഗീത. അപ്പോ ഇത് അധികം എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല അല്ലെ. ഭഗവത്ഗീത എല്ലാറ്റിന്റെയും സാരസത്തയാണ് അല്ലെ. വേദങ്ങള്, ഉപനിഷത്തുകള്, പുരാണങ്ങൾ, വേദാന്ത സൂത്രങ്ങൾ, ഇതിന്റെയൊക്കെ സാരസത്തയായിട്ട് ആ ഭഗവത്ഗീത ഒരു ശാസ്ത്രം മാത്രം മതി നമുക്ക് ശരിക്കും ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട്. അപ്പൊ ഇവിടെ പറയുന്നു, വേദസാഹിത്യങ്ങളൊക്കെ അഭ്യസിക്കുവാൻ സമയമില്ലാത്ത ആളുകൾക്ക് ഭഗവത്ഗീത പഠിച്ചാൽ മാത്രം മതി. വിശേഷിച്ചും അല്പബുദ്ധികളായ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീജനങ്ങൾ, തൊഴിലാളികൾ, ബ്രാഹ്മണരുടെയും ക്ഷത്രിയരുടെയും വൈശ്യ വിഭാഗത്തിലെ ഉയർന്നവരുടെയും യോഗ്യതയില്ലാത്ത സന്തതികൾ എന്നിവർക്കായി പ്രത്യേകം രചിക്കപ്പെട്ട ഐതിഹാസിക ചരിത്രമായ മഹാഭാരതത്തിനുള്ളിലാണ് ഭഗവത്ഗീത ഉപദേശങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതാണ് വളരെ വിശേഷപ്പെട്ട കാര്യം. കാരണം ശരിക്കും ബുദ്ധി കൂടുതലുള്ള ആളുകൾക്ക് വേദങ്ങൾ പഠിക്കാം, ഭാഗവതം പഠിക്കാം അല്ലെ. പക്ഷെ ബുദ്ധി കുറഞ്ഞ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് കഥാരൂപത്തിലാണ് ശ്രീമദ് മഹാഭാരതം നമുക്ക് തന്നിട്ടുള്ളത്. വേദവ്യാസൻ തന്നെ രചിച്ചിട്ടുള്ളതാണ് മഹാഭാരതം. ആ മഹാഭാരതം വെറും ഒരു കഥ എന്നതിനപ്പുറത്തോട്ട് നമ്മൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ ഭഗവാനെ സംബന്ധിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ സംബന്ധിച്ചും ഒക്കെ ഉള്ള കഥകൾ തന്നെയാണ് മഹാഭാരതത്തിലുള്ളത്. അപ്പൊ സ്ത്രീകൾ പോലെ, അതുപോലെ ഇവിടെ എടുത്തു പറയാണ് എന്താണ്, തൊഴിലാളികൾ, ബ്രാഹ്മണരുടെയും ക്ഷത്രിയരുടെയും വൈശ്യ വിഭാഗത്തിലെയും ഉയർന്നവരുടെയും. അപ്പൊ ഇവരൊക്കെ ഉയർന്ന കാറ്റഗറിയാണ്. ഏതൊക്കെയാണ്? ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യ വിഭാഗമൊക്കെ ഉയർന്നവരാണെങ്കിലും അവരുടെ യോഗ്യതയില്ലാത്ത സന്തതികൾ, അവർക്കും ഒക്കെ ഇതുപോലെയുള്ള പുരാണങ്ങൾ, അതായത് മഹാഭാരതം ഒക്കെ വായിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ സംബന്ധിക്കുന്ന ആ ഒരു ശാസ്ത്രം ഭഗവത്ഗീത അതിൽ ഉൾക്കൊള്ളിച്ചിട്ടാണുള്ളത് എന്നാണ് പറയുന്നത്. കാരണം ഭഗവത്ഗീത വന്നിരിക്കുന്നത് എവിടെയാണ്? കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ യുദ്ധം ചെയ്യുന്ന സമയം, മഹാഭാരതത്തിൽ ആ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഭഗവത്ഗീത ഉള്ളത്. അപ്പൊ അതിലും ഭഗവത്ഗീത പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെയും നമുക്ക് ബുദ്ധി കുറഞ്ഞ ആളുകൾക്ക് ഭഗവാനെ സംബന്ധിക്കുന്ന ശാസ്ത്രം, ഭഗവാന്റെ ഉപദേശം നമുക്ക് സ്വീകരിക്കാൻ സാധിക്കും. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ച് അർജുനന്റെ ഹൃദയത്തിലുള്ളവായ എല്ലാ പ്രശ്നവും ഭഗവത്ഗീത ഉപദേശത്തിലൂടെ പരിഹരിക്കപ്പെട്ടു. ഭഗവാൻ ഭൂലോകവാസികളുടെ ദൃഷ്ടിയിൽ നിന്നും അന്തർദാനം ചെയ്തതിനെ തുടർന്ന് താൻ പ്രാപ്തമാക്കിയ ശക്തിയും ഔന്നത്യവും പരാജയപ്പെടുന്നത് മുഖാമുഖം ദർശിച്ച അർജുനൻ ഭഗവത്ഗീതയുടെ മഹത്തായ ഉപദേശങ്ങളെ വീണ്ടും സ്മരിക്കുവാൻ ആഗ്രഹിച്ചു. എല്ലാ സന്ദിഗ്ധ ഘട്ടങ്ങളിലും ഏവർക്കും ഭഗവത്ഗീത ഉപദേശങ്ങളെ ഉറ്റുനോക്കാമെന്ന് നമ്മെ പഠിപ്പിക്കുവാനാണ് അദ്ദേഹം വിവിധം പ്രവർത്തിച്ചത്. കൂടാതെ എല്ലാ മാനസിക വ്യതകളിൽ നിന്നും സാന്ത്വനം ഇടാൻ മാത്രമല്ല, ഗുരുതര സാഹചര്യങ്ങളിൽ ഒരുവനെ സംഭ്രമിപ്പിക്കാവുന്ന സങ്കീർണമായ കുരുക്കുകളിൽ നിന്നും രക്ഷപ്പെടാനും
ഭഗവത്ഗീത ഉപകരിക്കുമെന്ന് അർജുനൻ കാണിച്ചു തരുന്നു. അപ്പോൾ നമ്മൾ ഏതൊരു സിറ്റുവേഷൻ അല്ലെ, കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷൻ നമുക്ക് എപ്പോ വേണമെങ്കിലും വരാം. ഇവിടെ അർജുനൻ വന്നിരിക്കുന്നത് എന്താണ്? ഭഗവാൻ ഇവിടുന്ന് പോയി, അർജുനന്റെ എല്ലാ ശക്തിയും നഷ്ടപ്പെട്ടു, അങ്ങനെ ദുഃഖിതനായി നിൽക്കുകയാണ് അർജുനൻ. ഏത് സാഹചര്യത്തിലും നമുക്ക് ഭഗവത്ഗീത ശാസ്ത്രം ഉപയോഗപ്രദമാണ്. ആ ശാസ്ത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദുഃഖത്തിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കും എന്ന് അർജുനൻ ഓർമ്മിപ്പിക്കുകയാണ്. കരുണാർദ്രനായ ഭഗവാൻ ശ്രേഷ്ഠമായ ഭഗവത്ഗീത ഉപദേശങ്ങൾ പകർന്നു നൽകിയിട്ടാണ് ഇഹലോക ലീല അവസാനിപ്പിച്ചത്. ആകയാൽ ഭൗതികമായ ദൃഷ്ടിക്ക് അദ്ദേഹം അദൃശ്യനെങ്കിൽ പോലും ഒരുവന് ഭഗവത് നിർദ്ദേശങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയുന്നു. പരമപുരുഷനായ ഭഗവാനെ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ അളവിടാൻ കഴിയില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ അചിന്ത്യമായ ശക്തിയാൽ ഭൗതിക പദാർത്ഥങ്ങളുടെ മാധ്യമത്തിലൂടെ യഥോചിതമായ രീതിയിൽ ബദ്ധാത്മാക്കൾക്ക് ഇന്ദ്രിയ ഗോചരനാകുന്ന വിധം സ്വയം അവതരിക്കുവാൻ ഭഗവാന് കഴിയും. ഭൗതിക പദാർത്ഥവും ഭഗവാന്റെ ആവിഷ്കൃത ശക്തിയുടെ മറ്റൊരു രൂപമാണ്. അങ്ങനെ ഭഗവത്ഗീതയും അഥവാ ഭഗവാന്റെ ശബ്ദപ്രതിനിധിയായ അത് ആധികാരിക ശാസ്ത്രവും ഭഗവാന്റെ ഒരു അവതാരമാണ്. ഭഗവാന്റെ ശബ്ദ പ്രാതിനിധ്യവും സ്വയം ഭഗവാനും തമ്മിൽ യാതൊരു ഭേദവുമില്ല. ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യത്തിൽ അർജുനൻ പ്രാപ്തമാക്കിയ അതേ പ്രയോജനം ഭഗവത്ഗീതയിൽ നിന്നും ഒരുവനെ പ്രാപ്തമാക്കാൻ കഴിയും. അപ്പൊ ഇവിടെ പറയുന്നു, ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ ശബ്ദ പ്രാതിനിധ്യമാണ്, ഭഗവാന്റെ ശബ്ദമാണത് അല്ലെ. ഭഗവാന്റെ ഗീത, ഭഗവത്ഗീത പറഞ്ഞ ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ്. അത് ഭഗവാന്റെ ശബ്ദ പ്രാതിനിധ്യമാണ്. ആ ഭഗവത്ഗീതയും ഭഗവാനും തമ്മിൽ ഒരു വ്യത്യാസം ഇല്ല. നമ്മൾ പറയാറുണ്ട് അല്ലെ, നാമം ജപിക്കുന്നത്, ആ നാമവും ഭഗവാനും തമ്മിൽ ഒരു വ്യത്യാസം ഇല്ല. അപ്പൊ അതുപോലെ ഭഗവത്ഗീതയും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. ഭഗവാൻ ഇവിടുന്ന് പോയെങ്കിലും ഭഗവത്ഗീത ഇവിടെ ഇപ്പോഴും ഉണ്ട്. എങ്ങനെയാണോ അർജുനൻ ഭഗവാനിൽ നിന്ന് നേരിട്ട് ഭഗവത്ഗീത കേട്ടത്, അത്ര തന്നെ പ്രയോജനം നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നു. ഭൗതിക അസ്തിത്വത്തിന്റെ ബന്ധനത്തിൽ നിന്നും സ്വതന്ത്രനാകാൻ ആഗ്രഹിക്കുന്ന വിശ്വാസമുള്ള ഒരു മനുഷ്യന് ഭഗവത്ഗീതയുടെ ആനുകൂല്യം അനായാസേന പ്രയോജനപ്പെടുത്താവുന്നതാകുന്നു. ഇത് കണക്കിലെടുത്ത് അർജുനൻ അതിന്റെ ആവശ്യമുണ്ടെന്നതുപോലെ ഭഗവാൻ അർജുനനെ ഉപദേശിച്ചത് ഭഗവത്ഗീതയിൽ 1 പരമപുരുഷ ഭഗവാൻ, ജീവാത്മാവ്, പ്രകൃതി, കാല, ദേശങ്ങൾ, കർമ്മ നടപടികൾ എന്നീ ജ്ഞാനത്തെ സംബന്ധിക്കുന്ന 5 പ്രധാന ഘടകങ്ങളെ വിവരിച്ചിരിക്കുന്നു. ഇവയിൽ പരമപുരുഷ ഭഗവാനും ജീവാത്മാവും ഗുണപരമായി അഭിന്നമാകുന്നു. ഇരുവരും തമ്മിലുള്ള വ്യത്യാസം പൂർണ്ണവും അവിഭാജ്യ ഘടകവും തമ്മിലുള്ള വ്യത്യാസമായി വിശകലനം ചെയ്തിരിക്കുന്നു. വ്യത്യസ്തങ്ങളായ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിക്കുന്ന നിഷ്ക്രിയ പദാർത്ഥമാണ് പ്രകൃതി. നിത്യമായ കാലവും അനന്തമായ ആകാശവും ഭൗതിക പ്രകൃതിയുടെ നിലനിൽപ്പിനെ അതീതമായി കരുതപ്പെടുന്നു. ജീവാത്മാവിനെ ഭൗതിക പ്രകൃതിക്കുള്ളിൽ കുരുക്കുവാനോ അതിൽ നിന്ന് മോചിപ്പിക്കുവാനോ കഴിവുള്ള നാനാവിധങ്ങളായ അഭിരുചികളെ കർമ്മങ്ങൾ എന്ന് വിളിക്കുന്നു. പ്രസ്തുത വിഷയങ്ങളെ കുറിച്ചെല്ലാം ഭഗവത്ഗീതയിൽ സംക്ഷേപമായി വിശദീകരിച്ചിരിക്കുന്നു. കൂടുതൽ ജ്ഞാനോദ്ദീപനത്തിനായി ഈ വിഷയങ്ങളെ കുറിച്ചെല്ലാം പിന്നീട് ശ്രീമദ് ഭാഗവതത്തിൽ സവിസ്തരം പ്രതിപാദിച്ചിരിക്കുന്നു. ഈ 5 വിഷയങ്ങൾ പരമപുരുഷൻ, ജീവസത്ത, പ്രകൃതി, കാലദേശങ്ങൾ എന്നിവ ശാശ്വതമായവയാകുന്നു. അപ്പൊ ഇവിടെ ഭഗവത്ഗീതയിലെ 5 വിഷയങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അതില് 4 എണ്ണം കോൺസ്റ്റന്റും 1 ചേഞ്ചിങ്ങുമാണ്. ഈ കോൺസ്റ്റന്റ് ആയിട്ടുള്ളതാണ് ഇവിടെ പറഞ്ഞത്. 1 ഭഗവാൻ അല്ലെ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ, പിന്നൊന്ന് ജീവസത്ത, പിന്നൊന്ന് പ്രകൃതി, പിന്നെ കാലം അല്ലെ. ഈ 4 എണ്ണം എപ്പോഴും എന്താണ്, നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതല്ല. ഭഗവാന് എല്ലാം ചേഞ്ച് ചെയ്യാം, പക്ഷെ നമുക്ക് അത് അൺടച്ചബിൾ ആണ് അല്ലെ, ഒന്നും ചേഞ്ച് ചെയ്യാൻ പറ്റാത്തതാണ്. അതേസമയം കർമ്മം അതെന്താണ്, അവിടെ നമുക്ക് ചേഞ്ചസ് വരുത്താൻ സാധിക്കും. എന്നാൽ ജീവസത്ത, പ്രകൃതി, കാലം എന്നിവ നിരപേക്ഷനും സർവസ്വതന്ത്രനുമായ പരമപുരുഷ ഭഗവാന്റെ ആദേശത്തിന് കീഴിലാണ്. പരമപുരുഷൻ പരമനിയന്താവാകുന്നു. ജീവസത്തയുടെ ഭൗതിക പ്രവർത്തനങ്ങൾക്ക് ആരംഭമില്ല, എന്നാൽ അവയെ ആത്മീയ ഗുണത്തിലേക്ക് പരിവർത്തിപ്പിച്ച് ശുദ്ധി ചെയ്യാവുന്നതാകുന്നു. അതായത് ജീവസത്ത എന്ന് പറയുന്നത് ഭഗവാന്റെ ശാശ്വത അംശമാണ് അല്ലെ. അത് നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഭഗവാന്റെ അംശമാണ്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, വിഭുവാണ്, നമ്മൾ അണുവാണ്, ചെറിയൊരു അംശമാണ് ഭഗവാന്റെ. നമ്മൾ ഗുണപരമായി ഒരുപോലെയാണെങ്കിലും അളവിൽ വ്യത്യാസം ഉണ്ടെന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു കഴിഞ്ഞു. ഭഗവാനും ജീവസത്തയും ഉണർവുള്ളവരാണ്. ഇരുവരും തങ്ങൾ സചേതനരായ വ്യക്തിത്വങ്ങളാണെന്ന ആത്മബോധത്തിന് ഉടമകളുമാണ്. എന്നാൽ മഹത്തത്വം എന്ന് വിശേഷിപ്പിക്കുന്ന ഭൗതിക പ്രകൃതിക്ക് വിധേയനായ ജീവസത്ത ഭഗവാനിൽ നിന്നും വിഭിന്നനാണ് താനെന്ന് തെറ്റിദ്ധരിക്കുന്നു. അത്തരം തെറ്റിദ്ധാരണയെ ഇല്ലാതെയാക്കി
ഭൗതിക താതാത്മ്യത്തിന്റെ മായയിൽ നിന്നും ജീവസത്തയെ മോചിപ്പിക്കുകയാണ് സമസ്ത വേദജ്ഞാന പദ്ധതിയുടെയും മുഖ്യ ലക്ഷ്യം. ജ്ഞാനവൈരാഗ്യങ്ങളിലൂടെ അത്തരം മായ ദൂരീകരിക്കപ്പെടുമ്പോൾ ജീവാത്മാക്കൾ ഉത്തരവാദിത്വമുള്ള പ്രവർത്തകരും ആസ്വാദകരുമായി തീരുന്നു. ഭഗവാന്റെ ആസ്വാദന ഭാവം വാസ്തവികമാണ്. എന്നാൽ ജീവാത്മാവിന്റെ കാര്യത്തിൽ അവിധത്തിലുള്ള ആഗ്രഹം ഒരുതരം പകൽക്കിനാവ് മാത്രമാണ്. ഭഗവാൻ, ജീവസത്ത എന്നീ ഇരു വ്യക്തിത്വങ്ങളും തമ്മിലുള്ള അന്തരം അവബോധത്തിലുള്ള ഈ ഭേദമാകുന്നു. അല്ലാത്ത പക്ഷം ഭഗവാനും ജീവാത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ആകയാൽ ജീവാത്മാവ് ഒരേ സമയത്ത് അഭിന്നനും ഭിന്നനുമാകുന്നു. ഭഗവത്ഗീതയിലെ മുഴുവൻ ഉപദേശവും ഈ തത്വത്തിൽ അധിഷ്ഠിതമാണ്. അപ്പോ നമുക്ക് ഒരിക്കലും പരമ ആസ്വാദകനാവാൻ സാധിക്കില്ല. നമ്മളൊക്കെയും എന്താണ്? ആസ്വദിക്കാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലെ? ഭഗവാനാണ് പരമാസ്വാദകൻ. ഭോക്താരം യത്ന തപസാം സർവലോക മഹേശ്വരം ഭഗവാൻ പറയുന്നുണ്ട്. നമുക്ക് ഒരിക്കലും എന്താവാൻ പറ്റില്ല? ആസ്വാദകരാവാൻ പറ്റില്ല. നമ്മള് ഭഗവാന്റെ സേവകരാണ്. ആ ഒരു വ്യത്യാസമുണ്ട് നമ്മളും ഭഗവാനും തമ്മില്. ഇവിടെ പറയുന്നു ജീവാത്മാവും അതുപോലെ. ആകയാൽ ജീവാത്മാവ് ഒരേ സമയം അഭിന്നനും ഭിന്നനുമാകുന്നു. നമ്മൾ ഭഗവാനിൽ നിന്ന് ഗുണപരമായി ഏകമാണ്, എന്നാൽ അളവില് വ്യത്യസ്തരാണ്. അങ്ങനെ ഭിന്നവുമാണ് അഭിന്നവുമാണ്. ഇതാണ് ഈ ഒരു തത്വത്തിലാണ് ഭഗവത്ഗീത അധിഷ്ഠിതമായിരിക്കുന്നത് എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ബാക്കി പോർഷൻ നമുക്ക് അടുത്ത ദിവസം നോക്കാം. വാഞ്ചാകൽപതരൂപേണ കൃപാ സിന്ധുഭേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। सर्वं श्री कृष्ण अर्पणमस्तु। हरे कृष्ण। हरे हरे कृष्ण कृष्ण माताजी। हरे कृष्ण माताजी। प्रणाम माताजी। प्रणाम हरे कृष्ण माताजी।